ഹലോ എവ്രി വൺ. സോ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു റൈഡിനാണ് പോകുന്നത്. ഈ ഒരു ചാനലിലെ ഫസ്റ്റ് റൈഡ് വീഡിയോ ആണത്. സോ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു കണക്റ്റഡ് ട്രിപ്പാണ്. അതായത് 2-3 ഡെസ്റ്റിനേഷൻസാണ് നമുക്കുള്ളത്. ആദ്യം നമുക്ക് കവർ ചെയ്യാനുള്ളത് ഗംഗചുക്കി വാട്ടർഫാൾസ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഒരു വാട്ടർഫാളാണ്. ഏകദേശം ഒരു 150 കിലോമീറ്റർ ഏവയാണ് ബാംഗ്ലൂരിൽ നിന്ന്. അത് കഴിഞ്ഞ് നമുക്ക് പോകേണ്ടത് ഭരചുക്കി വാട്ടർഫാൾ എന്ന് പറയുന്ന അതിനടുത്ത് തന്നെയുള്ള മറ്റൊരു വാട്ടർഫാളിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകേണ്ടത് ഗുടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ദെൻ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ BR ഹിൽസ്. ഇതെല്ലാം BR ഹിൽസിലേക്ക് പോകുന്ന വഴിയായതുകൊണ്ട് നമ്മൾ ഇതെല്ലാം കണക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. ഇപ്പോൾ സമയം 5:27 ആയിട്ടുള്ളൂ. ഇപ്പോൾ സാവധാനം ഡ്രൈവ് ചെയ്ത് പോയാൽ മതി. 9:30 വരെ നമുക്ക് സമയമുണ്ട് 150 കിലോമീറ്റർ കവർ ചെയ്യാനായിട്ട്. ബാംഗ്ലൂരിൻ്റെ പുറത്ത് നിന്ന് ബാംഗ്ലൂരിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക്, അതായത് ഹൊസൂർ റോഡിലേക്ക്, ഹൊസൂർ വഴി തമിഴ്നാട്ടിലോട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഹൈവേ ആണ്. സ്പീഡ് ലിമിറ്റൊന്നും ഇല്ലാത്തൊരു ഹൈവേ ആണ്. അപ്പോൾ നമുക്ക് നൈസ് റോഡ് ഹൈവേയിൽ കയറിയിട്ട് നമുക്ക് പോകാം. നമുക്ക് ഇറങ്ങാനുള്ളത് കനകപുര എക്സിറ്റ് ആണ്. നമുക്ക് ഹൈവേയിൽ നിന്ന്, നൈസ് റോഡിൽ നിന്ന് കനകപുര എക്സിറ്റിലാണ് നമുക്ക് ഇറങ്ങാനുള്ളത്. സോ അതിനുശേഷം കനകപുര വഴിയാണ് നമുക്ക് BR ഹിൽസിലോട്ട് പോകാനുള്ളത്.
സോ ഗൈസ്, നമ്മളിപ്പോൾ ഗഗനചുക്കി വാട്ടർഫാൾസ്, അതായത് നമ്മുടെ ലിസ്റ്റിലുള്ള ഇന്നത്തെ റൈഡിൻ്റെ ലിസ്റ്റിലുള്ള ഫസ്റ്റ് ലൊക്കേഷൻ്റെ ഏകദേശം അടുത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലൊക്കേഷനിലേക്കുള്ള വഴിയാണിത്, പോകുന്ന വഴിയാണിത്. അപ്പോൾ ആ പോകുന്ന വഴിയിൽ ഒരു ലേക്ക് കണ്ടപ്പോൾ വണ്ടി ഒന്ന് സൈഡാക്കിയതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേക്ക്, ഒരു മിനി ആലപ്പുഴ പോലെ. ഒരു സൈഡിൽ നല്ല കായൽ, മറ്റു സൈഡിൽ തെങ്ങും തോപ്പ്, കുറച്ച് അപ്പുറത്തെ മല, അങ്ങനെ ഒരുപാട് നല്ല കാഴ്ചകൾ കണ്ടപ്പോൾ നിർത്തിയാണ്. ഇനിയും ഗഗനചുക്കി വാട്ടർഫാൾസിലേക്ക് 2.5 കിലോമീറ്റർ ഇവിടെ നിന്നുണ്ട്. ആകാശമൊക്കെ കാർമേഘം മൂടി കെട്ടി നിൽക്കുന്നുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്. സോ നമ്മൾ വാട്ടർഫാൾസിനടുത്തെത്തിയിരിക്കുകയാണ്. ഇനി വാട്ടർഫാൾസ് കാണിച്ചു തരാം. ഭാഗ്യത്തിന് കുറച്ച് വെള്ളമുണ്ട്. ഞാൻ ഏർക്കാട് കഴിഞ്ഞ മാസം പോയപ്പോൾ ഒരു തുള്ളി വെള്ളമില്ലായിരുന്നു. ഇത് പക്ഷേ അതിനെ അപേക്ഷിച്ച് മെച്ചമാണ്. കാണിക്കാം. ഇതിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഇതാ അവിടെ താഴെ ക്വാറി പോലെ ഉണ്ട്. അതിൽ വന്ന് പതിച്ചിട്ട് അത് പിന്നീട് കാവേരി നദിയുമായിട്ട് യോജിച്ച് കാവേരി നദിയിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്. സോ ഇതാണ് ഗഗനചുക്കി വാട്ടർഫാൾസ്. താഴെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ വ്യൂ പോയിൻറ്റിലോട്ട് പോകാം. కనిపిస్తుందో తెలియదు. ఓకే ఓకే లోదరండి సిటీ సరే സോ ഈ ഗഗനചുക്കി വാട്ടർഫാൾസിന് 2 വ്യൂ പോയിൻ്റുകളുണ്ട്. ഒന്ന് താഴെയുണ്ട്, ഒന്ന് ഞാനിപ്പോൾ കാണിക്കാം. ഈ വാട്ടർഫാൾസിൽ 2 ഇതുണ്ട്, വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഈ ഗഗനചുക്കിയിൽ തന്നെ ധാരാളം ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു ഏരിയയാണ് ഗഗനചുക്കി വാട്ടർഫാൾസും ഭരചുക്കി വാട്ടർഫാൾസും ഒക്കെ. സോ കാണിക്കാം. സോ ഇതിൻ്റെ ഫസ്റ്റ് വ്യൂ പോയിൻ്റാണ് ഈ കാണുന്നത്. ഇതിന് താഴെയാണ് സെക്കൻഡ് വ്യൂ പോയിൻ്റ് ഉള്ളത്. വ്യൂ പോയിൻ്റിൽ പോയിട്ട് നമുക്ക് വ്യൂ കാണാം. സോ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാമത്തെ വാട്ടർഫാളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വാട്ടർഫാളിൻ്റെ പേര് ഭരചുക്കി വാട്ടർഫാൾസ് എന്നാണ്. രൂപയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗഗനചുക്കി വാട്ടർഫാൾസിലെ പോലെ തന്നെ ഇവിടെയും 2 വ്യൂ പോയിൻ്റാണുള്ളത്. ഒന്ന് ഈ കാണുന്ന മുകളിലെ വ്യൂ പോയിൻ്റ്, രണ്ടാമത്തേത് താഴെ കാണുന്ന വ്യൂ പോയിൻ്റ്. പിന്നെ ഈ ഗഗനചുക്കി വാട്ടർഫാൾസും ഭരചുക്കി വാട്ടർഫാൾസും ഒരു മലയുടെ 2 സൈഡിലൂടെ വെള്ളം മുകളിൽ നിന്ന് താഴോട്ട് കാവേരി നദിയിലോട്ട് ഒഴുകുന്നതാണ് ഈ 2 വാട്ടർഫാൾസും.
രണ്ട് വാട്ടർഫാളിൻ്റെ ഇടയിൽ ജിയോഗ്രഫിക്കൽ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഒരു 1 കിലോമീറ്ററോ 2 കിലോമീറ്ററോ ഒക്കെ ഉണ്ടാവുള്ളൂ. കാരണം ഒരു മലയുടെ 2 സൈഡിലാണ് ഇത് കിടക്കുന്നത്. പക്ഷേ നമുക്ക് വണ്ടി എടുത്ത് വരണമെങ്കിൽ 14 കിലോമീറ്ററോളം നമ്മൾ ചുറ്റേണ്ടതുണ്ട്. അതായത് ഈ മലയെ ചുറ്റി മറ്റൊരു സൈഡിലോട്ട് വരേണ്ടതുണ്ട് 14 കിലോമീറ്ററോളം. അപ്പോൾ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ലൊക്കേഷനായ ഭരചുക്കി വാട്ടർഫാൾസിൻ്റെ രണ്ടാമത്തെ വ്യൂ പോയിൻറ്റിലേക്ക് പോകാം. ഈ ഭരചുക്കി ഗഗനചുക്കി വാട്ടർഫാൾസിനെ ഒരുമിച്ച് പറയുന്ന പേരാണ് ശിവനസമുദ്ര വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. ശിവനസമുദ്ര എന്ന സ്ഥലത്താണ് ഈ 2 വാട്ടർഫാൾസും സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വാട്ടർഫാൾസിന് ശിവനസമുദ്ര വാട്ടർഫാൾസ് ഗുഡിയാണ്. അങ്ങോട്ടാണ് ഇനി അടുത്തതായിട്ട് പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം.
ബി ആർ ഹിൽസ് വരുന്നവരൊക്കെ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ബി ആർ ടെമ്പിള്. ബില്ലഗിരി രംഗനാഥ സ്വാമി ടെമ്പിൾ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അത് കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. ബി ആർ ഹിൽസിൽ ടെമ്പിള് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ദെൻ നല്ല കാറ്റാണ് ഇവിടെ. ഹില്ലിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ നല്ല കിടിലൻ കാറ്റുണ്ട്.